ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വൈബ്രൻ മീഡിയയിലേക്ക് സ്വാഗതം. ജെസീല ജിസാദാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ ടീഷർട്ടിലൊക്കെ ക്ലോത്തിലോ അങ്ങനെ വുഡിലോ നമുക്ക് എങ്ങനെ നമ്മൾ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് വരാമെന്നതാണ്. അതിന് പ്രിൻ്ററൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഏത് ഫോട്ടോ ആണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഗ്ലോസി പേപ്പറിൽ ചെയ്താലാണ് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ എ4 ഷീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലോസി പേപ്പറിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ ടീഷർട്ടാണ് എടുത്തിട്ടുള്ളത്. മോളെ ഫോട്ടോ ആണ്, മോളെ ടീഷർട്ടിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മളെ ഫോട്ടോ ഇമേജ് ട്രാൻസ്ഫർ എന്നുള്ളൊരു ഗ്ലൂ ഉണ്ട്. ആ ഒരു ഗ്ലൂ ആണ്. ഇങ്ങനെ ഫോട്ടോ ടീഷർട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മെത്തേഡ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അയൺ ചെയ്തിട്ടും ഫോട്ടോ അയൺ ചെയ്തിട്ടും അല്ലാണ്ട് പേപ്പർ വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സക്സസ് ആയിട്ടില്ല. ഇതാണ് കുറച്ചും കൂടി നല്ലൊരു മെത്തേഡെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഫോട്ടോയിൽ ഈ ഗ്ലൂ ഒന്ന് നമുക്ക് ഫോട്ടോൻ്റെ മേൽഭാഗത്ത് തന്നെ ഈ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫോട്ടോ അതിൽ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പേ ടീഷർട്ടിൻ്റെ മേലെ ഭാഗവും അടിയിലത്തെ ഭാഗവും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിലായിട്ട് ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ആ മേൽഭാഗവും അടിഭാഗവും തമ്മിൽ ഒട്ടിപ്പോവും. എന്നിട്ട് ഫോട്ടോ തിരിച്ചാണ് ഞാൻ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതായത് ഇമേജുള്ള ഭാഗം, ഗ്ലൂ അപ്ലൈ ചെയ്ത ഭാഗം ടീഷർട്ടിലേക്ക് കമഴ്ത്തിയിട്ടാണ് ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കുറേ സമയം നമുക്ക് കൈകൊണ്ട് പ്രസ് ചെയ്യണം. എന്നിട്ട് ഏതാണ്ട് ഒരു 24 hours അത് ഡ്രൈ ആകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഡ്രൈ ആയതിന് ശേഷം ഇതുപോലെ നമുക്ക് വെള്ളം അതിൻ്റെ മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വെള്ളം അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഏതാണ്ട് ഇമേജ് ഇങ്ങനെ നമുക്ക് തെളിഞ്ഞു വരും. എന്നതിന് ശേഷം നമ്മൾ കൈകൊണ്ട് അതിൻ്റെ മേലെ ഭാഗത്തുള്ള ആ ഒരു പോർഷൻ നമുക്ക് ഇതുപോലെ കൈകൊണ്ട് റിമൂവ് ചെയ്തെടുക്കാം. റിമൂവ് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിരിക്കണം. ഒരുപാട് പ്രസ് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇമേജും ഇളകിപ്പോരും. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് നമ്മൾ വെള്ളം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അത് ഇളകി വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കതിൻ്റെ മേലെ ഭാഗം ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ഇമേജ് ക്ലിയർ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇമേജിൻ്റെ മേലയിൽ മോണോപോഡ്ജ് ഗ്ലൂ ഉണ്ട്. അത് മോണോപോഡ്ജ് ഗ്ലൂ ഇല്ലാത്തവരാണെങ്കിൽ 1 teaspoon നമ്മളെ ഫെവിക്കോളും 2 teaspoon വെള്ളം കൂടി മിക്സ് ആയിട്ടുള്ള ആ ഒരു ലിക്വിഡ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി ഇതിൻ്റെ മേലെ. അപ്പോൾ അത് ഈ ഒരു ഫോട്ടോ കുറേയും കൂടി ഷൈനി ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്തെടുക്കാം. വലിയ കുറച്ചും കൂടി വലിയ സൈസുള്ള ഫോട്ടോസെല്ലാം ആണെങ്കിൽ ഗ്ലോസി പേപ്പറിൽ ചെയ്തതാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. ഗ്ലൂ അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ ഈ റിമൂവ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് 24 hours വെക്കണം. അതാണ് ഇതിൽ കുറച്ച് എടുക്കുന്നൊരു സമയം. അല്ലാതെ ബാക്കിയുള്ള മെത്തേഡൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കളെ ഫോട്ടോസൊക്കെ അവരുടെ ടീഷർട്ടിനെ വെച്ച് വീട്ടിൽ തന്നെ വെച്ചിട്ട് നോക്കാം. ഇത് നമുക്ക് അലക്കിയാലൊന്നും പോവില്ല. ഇതിപ്പം ഞാൻ ചെയ്ത പാടനാണ് മോളിത് ഇട്ടിട്ടുള്ളത്. കുറച്ച് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം ഇത് കുറേയും കൂടി നമുക്ക് ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.